വെറും 90 രൂപ മാത്രം വിലയുള്ള ഒരു ഹെയർ ബാൻഡ് കിറ്റ് കണ്ടു നോക്കിയാലോ. എൻ്റെ പേര് ക്ലിയോ മരിയ. ഇതെൻ്റെ യൂട്യൂബ് ചാനൽ ജൂഡി ബൈ ക്ലിയോ. ഹെയർ ബോ അല്ലെങ്കിൽ ഹെയർ ബാൻഡ് മേക്കേഴ്സിനും അതേപോലെ റീസെല്ലേഴ്സിനും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, 1 മീറ്ററോളം നീളം വരുന്ന ഗ്ലിറ്റർ ട്യൂബ് വരുന്നുണ്ട്. പിന്നെ 2 വയർ ഹെയർ ബോസ് വരുന്നുണ്ട്. ഈ ഹെയർ ബോസിൻ്റെ ഒക്കെ അടിയിലായിട്ടിടുന്ന ഈ എൻഡ് ബീഡ് എന്ന് പറയുന്ന ഒരു ബീഡ്സ് ഉണ്ട്, ഒരു ഡ്രോപ്പ് പോലത്തെ. ഞാൻ ഈ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ള അതേപോലെ തന്നെ ആ ഒരു ബീഡ് വരുന്നുണ്ട്. പിന്നെ ഒരു ആൽഫബെറ്റ്സിൻ്റെ ഒരു പാക്കറ്റ് വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലുള്ള ഒരു ഹെയർ ബാൻഡ് ബീഡ്സും വരുന്നുണ്ട്. ഈ വീഡിയോയിൽ എല്ലാത്തിൻ്റെയും ഫോട്ടോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബട്ടർഫ്ലൈ ബീഡ്സ് പല കളേഴ്സിലും വരുന്നുണ്ട്, സിംഗിൾ കളേഴ്സിലും വരുന്നുണ്ട്,